എത്രയാ? 65. കേട്ടിട്ടുണ്ട്? ആ നിന്റെ ടിപ്പ് അല്ല എപ്പോഴും തരുന്ന ഈ 50 രൂപ ടിപ്പ് ഒരു 100 രൂപ ആയിട്ട് വരുത്തിക്കൂടെ? അതെന്തിനാ? അല്ല നിങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ കോട്ട് സൂട്ട് ഇട്ടിട്ട് വാർപ്പിന്റെ പണിക്ക് പോകാൻ സത്യം ഞാനിപ്പോ ആരോടും പറഞ്ഞു പോയാലോ? അങ്ങനെ നീ നമ്മൾ വാർപ്പിന്റെ പണിക്കാൻ പോകുന്നുള്ള സത്യോ ഇവിടെ ആരോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈറ്റിൽ നീ കോൺക്രീറ്റ് കോരുന്ന ഷവര് കണ്ടിരാ, അതിനെ കൊണ്ട് അപ്പാടിന്റെ തലയടിച്ച് പൊട്ടിച്ച് കളയും. നാടോ ഓഫീസിൽ ഇറങ്ങാൻ ലേറ്റായാ? ആ രാജോട്ടാ ലേറ്റായി. ഏ മീറ്റിംഗ് മീറ്റിംഗ്. അപ്പൊ നാളെ ഞായറാഴ്ച അല്ലല്ലേ, എവിടെ പോണ്ടല്ലോ? ഇല്ലപ്പാ നാളെ ഒരു കല്യാണം ഉണ്ട്. കല്യാണം ഇവന് മാത്രമേ ഉള്ളൂ, നമുക്കില്ല. വിഷ്ണു വിളിച്ചോണ്ടിരിക്കുന്നു കേട്ടാ, ഇവിടെ കല്യാണത്തിന് പോകാണ്ടൊക്കെ എന്തായാലും പറ്റൂലേ. കല്യാണത്തിന് ഞാൻ എന്തായാലും ഇങ്ങനെ വേണ്ടി പോയിക്കോ. എടാ നിന്നെ എന്നാടാ അവൻ ചെയ്തിനി, നമുക്ക് പോവാ. ഇങ്ങള് പോയിക്കോളോ, ഞാൻ വരുന്നില്ലല്ലോ. ഞാൻ അവനോട് ജീവനുണ്ട്, ഞാൻ എന്തായാലും കല്യാണത്തിന് പോകുന്നു പറഞ്ഞ നിങ്ങള് വരുന്നുണ്ടോ വന്നോ? ഒരു കല്യാണം പോവാ. നീ എങ്ങനെ നടന്നേടാ? അതന്നെയാണ് പ്രശ്നം, ഞാനില്ല. എടാ നാളെ ഏതാ ലീവല്ലേ, പോവാ നമുക്ക്. നിങ്ങൾ പോയിക്കോ. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ഉണ്ടാവൂല. സൈക്കിൾ പുഴലിടണ്ടോക്കൂല? തന്നെ വേണ്ട സൈക്കിളിൽ തൊട്ട് നോക്കടാ. ഇത് എവിടുന്നാണ് ഇങ്ങനെ കിട്ടീ? എന്റെ മോനെ, എന്റെ മോനാന്ന് ഒന്നും പറഞ്ഞാലും കേക്കൂല. പഠിക്കൂല മതിയാക്കി. ഞാൻ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾ കൂട്ടോ, നിങ്ങൾ കൂട്ടോ കൂട്ടോ കൂട്ടോ. പിടിച്ചേ മര്യാദക്ക് പിടിച്ചോ. കേട്ടാ ഒന്നുമില്ല, ഞാൻ ഒരു കാര്യം പറയാം. വലിയ പൈസയൊന്നും ചെലവാവൂല, ചെറിയ പൈസയല്ലോ. പിന്നെ അവര് പഠിക്കുന്ന കുട്ടികളെ മാത്രല്ല, പഠിക്കാത്ത കുട്ടികളെയും പഠിപ്പിക്കും. 1+2 അക്കാദമി അവിടെ കൊണ്ടേ ചേർത്താ മതി, നന്നായിക്കോളൂ. ഫോട്ടോ അല്ല എന്നേ പേര് പറഞ്ഞു. 1+2 എന്റെ മോനെ രമേശാട്ടെ കണിഞ്ഞല്ലോ. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ രണ്ട് ഭർത്താൻ പറഞ്ഞേക്കണ്ട, ഞാൻ നൈസായിരിക്കും. ഞാൻ ഡീൽ ചെയ്തു. നീ എന്നാ ഡീൽ ചെയ്യണോ? ആ ഞാൻ പറഞ്ഞ അവർക്ക് വരുന്നുണ്ട്. നീയല്ലേ ഈ വീട്ടിന്റെ വാടക തന്നിട്ട് എത്ര മാസമായി ഓർമ്മയുണ്ടാ? അപ്പൊ ഓർമ്മയില്ല. കൃത്യമായിട്ട് വാടക വേണ്ടെങ്കിൽ ഇവിടെ വെളിച്ചവും വെള്ളം കൃത്യമായിട്ട് വരണം. ഇവിടെ ആഴ്ച ഒരു 2 ദിവസം വെളിച്ചവും ഉണ്ടാവില്ല, വെള്ളവും ഉണ്ടാവില്ല. നമ്മളായിട്ട് ഇവിടെ നിൽക്കുന്നു. മോനെ നീ ഇവിടെ നിക്കണെന്ന് എനക്ക് ഒരു താല്പര്യം ഇല്ല. എനക്ക് 10 ബംഗാളി ഒക്കെ കഴിഞ്ഞാൽ അതാണ് ലാഭം. രമേശാട്ടാ ഈറ്റിംഗ് ആണെന്ന് ഭർത്താവ് പറഞ്ഞ് വെറുതെ നമ്മളെ സമയം കണ്ട. ഞാൻ പോയിട്ട് ഒരു കൂട്ട് മേടിച്ചിട്ട് വരാം. ഇതിവിടെ പൂട്ടിയാലേ ണല്ലോ. നീ പോയിട്ടോ. ആ പഠിച്ചിട്ട് രമേശാട്ടാ, ഇങ്ങക്ക് നമ്മളെ ബുദ്ധിമുട്ടല്ല അറിയില്ലേ. ഫുള്ള് ടൈറ്റിലാണ്. വാടക നമ്മൾ തരും, ഒരു കുറച്ചൊരു സാവകാശം. നിന്നെ വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ പോട്ടയെ പോട്ടെ എന്ന് നോക്കുന്നു. ഇരിക്കുന്നുണ്ട്, ഇത് കണ്ണെടുത്ത കൊണ്ടുപോകണം.
ചെറു സാവകാശം തന്നാ മതി, നമ്മൾ തരും പൈസ എന്താണ് തരും, നമുക്ക് ഇരുന്ന് സംസാരിക്കാം. സന്തോഷേ, നിന്നോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്, അതുകൊണ്ടാന്ന് ഞാൻ പിന്നെ പോട്ടെ പോട്ടെ എന്ന് വിചാരിക്കും. അറിയാം, സംസാരിക്കാം. ഇനിയെല്ലാം ഞാൻ മാണിച്ചിത്ര താഴ്ത്ത് പൂട്ടോടാം. രമേശ് ചേട്ടൻ കൊടുത്തു. രമേശ് ചേട്ടനാ? ആ വാ, രമേശ് ചേട്ടനെ കാണിച്ചു തരാടാ. വാ, നല്ല കൂട്ടാണല്ലോ, കേടുന്ന വാങ്ങിനി. ഇനി ബാത്ത് കണ്ടു പോറിയുണ്ടോ? വിഷ്ണു വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അവിടെ അവന്റെ കല്യാണത്തിന് എന്തായാലും പോണോടാ. എന്നോട് ഞാൻ പറഞ്ഞു ഞാൻ വരൂലായിരുന്നു, ഞാൻ വരൂല. എടാ എന്നാടാ ഇന്റെ പ്രശ്നം, എന്നാ പോന്നെന്നാന്ന്? ഇവിടെ 5 കൊല്ലം ഞാൻ കൊണ്ടായിരുന്ന പെണ്ണിന് ഓൻ കെട്ടുന്നേം പോരാ, അത് കാണാൻ ഞാൻ വരുകയും വേണം. എടാ പോയത് പോയിന്ന് വിചാരിക്കണോ? അതും വിചാരിച്ച് നീ ഇങ്ങനെ നടക്കണാ? നീ ഓള് പോയാ പോട്ട് വിചാരിക്കണെങ്കിൽ ദിവസം 3 നേരം ദിവ്യ ദിവ്യ എന്നും പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുന്ന നീ തേച്ചന്റെ പേരില് എനിക്ക് ക്ലാസ് എടുക്കാൻ നിക്കരുത്. മനീഷ, നീ ദിവ്യനെയും ആ പെണ്ണിനെയും ഒന്നും ഒരേപോലെ കാണാറ്? ദിവ്യ വേറെ, ദിവ്യ പാവനോ? അല്ല അല്ല, എടാ ദിവ്യ, ദിവ്യന്റെ അന്റെ പ്രണയം ഉണ്ടല്ലോ, ശുദ്ധേനു. പക്ഷെ ഇവള് സാഹചര്യം കൊണ്ട് അങ്ങനെ ആയിപ്പോടാ. നീ ഓളെ ഇവളെ ഒരുപോലെ കാണാറ് കേട്ടാ, അത് വേണം. അങ്ങനെ നീ പറയാ. സന്തോഷേ, ഓനെ സന്തോഷേ, നിന്നെ വിചാരിച്ച് മാത്രേ കേട്ടെ ഞാൻ. അതെനിക്കറിയില്ലേ വിഷ്ണു ആദ്യം വിളിക്കുക. എടാ സന്തോഷേ, നീ വരൂലേ? പോണേ സന്തോഷേ, നീ എവിടെയും പോണ്ടതാ? അനക്ക് വേണ്ടി ഇതാരും വരുമൊന്നും വേണ്ട. അതാ ഓൻ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഞാൻ അവനോട് പറയല, നിങ്ങൾ രണ്ടാളും വരുന്നില്ല. എടാ നിങ്ങളെല്ലാം എങ്ങനെ നടന്നേടാ, ഞാനെന്തായാലും പോകും. അവനോട് പറയാ, വിളിച്ചു പറഞ്ഞു. ഹലോ, എടാ വിഷ്ണു, ഞാൻ ജീവൻ ഉണ്ടെങ്കിൽ ഞാൻ കല്യാണം തരും, അവരെ കാര്യം എനിക്കറിയില്ല. ഷിബല്ലേ? ഹലോ ഹലോ, ആരാ? ഞാനാണ് ദിവ്യാടോ. ദിവ്യ, എന്റെ ശബ്ദമൊക്കെ മറന്നല്ലേ? ഫോണ് മാറ്റിയോ, കൊറേ നമ്പറൊക്കെ പോയി പോയതാ. ഇതൊക്കെ എല്ലാരും പറയുന്ന നമ്പറല്ലേ? എന്താ വിളിക്കാൻ തോന്നിയേ? എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്നുണ്ട്, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നാളെ ഒന്ന് കാണാൻ പറ്റുമോ? കാണാം കാണാം. പിന്നെന്താ? എന്നൊന്ന് ലൊക്കേഷൻ അയക്കോ, ഞാൻ വീട്ടിലേക്ക് വരാം. വീട്ടിലേക്ക് വരണ്ട, വേണ്ട വേണ്ട വേണ്ട, ഞമ്മക്ക് മറ്റേ കോഫി ഷോപ്പിൽ നിന്ന് കാണാം. ആ ഓക്കെ, അങ്ങനെ രാവിലെ കാണാം. വേറെ തിരക്കൊന്നും ഇല്ലല്ലോ അല്ലേ? ഏ, ഒരു തിരക്കുമില്ല, എന്ത് തിരക്ക്? നാളെ ഫുൾ ഫ്രീയാ. അപ്പൊ നാളെ കാണാം. ഓക്കെ ശരി. ഓക്കെ ആ, ഇനിയിപ്പ ഇങ്ങക്കൊന്നും താല്പര്യമില്ലല്ലോ, ഞാനോട് പറഞ്ഞിട്ടുണ്ട് നമ്മളാലും വരുന്നില്ല. എന്തിനെ, ഞാൻ ഇവനെ പറഞ്ഞെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
നമുക്ക് പോയി കളയാം. നീ സമ്മതിച്ച പോയിട്ട് വരാം. സന്തോഷേ സന്തോഷേ വാ നമുക്ക് ഉറങ്ങാലോ. എടാ നീ അയാളെ കൊണ്ട് എവിടെയും കിടത്ര. രമേശേട്ടാ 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 ഞാൻ അതോടെ കടത്താം. വാങ്ങിച്ച സന്തോഷം എനിക്കൊന്നും എടാ അയാൾ ചത്തു. എടാ ഉമ്മിനേക്ക് അമ്മയുടെ വാടക ഇല്ലാണ്ട് നിക്കുന്നില്ലേ. ആടാ നീ ഒന്ന് വാടക കൊടുക്കുന്നില്ല അടിച്ചിട്ട് ഞാൻ ഇയൊക്കെ പറഞ്ഞു കൊടുക്കാം. എന്താ ഇവിടെ എവിടെയാണ് കൊണ്ടുവന്നു എടാ നാളെ രാവിലെ എഴുന്ന് ഇറങ്ങേണ്ട വരും കേട്ടാ. പിന്നെ അയാൾക്ക് വെള്ളടിച്ച് ഓഫായി കിടന്ന പിന്നെ അയാൾക്ക് ഒന്നും ഓർമ്മയുണ്ടാവില്ല. നമുക്ക് കിടക്കാം. അപ്പൊ ഇത് സ്ഥിരല്ലേ പോരാടുന്നു. സുഖല്ലേ? സുഖം. ഞാനൊരു കാര്യം ചോദിച്ചാ നമുക്ക് ബുദ്ധിമുട്ടാവുന്നു. നമ്മുടെയൊക്കെ ലൈഫില് ഇനി എന്താ സംഭവിക്കാൻ പോകുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇനിയുള്ള കാലം എനിക്ക് നിന്റെ കൂടെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ദിവ്യ ദിവ്യ ശിവു നീ വരുന്നൊന്നുമില്ല. എടാ ഷിബു എടാ എണീക്കടാ. എടാ നീ കല്യാണത്തിന് വരുന്നില്ല. ഏ തീരെ സോലോട ഭയങ്കര പനി. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. പനിയാ ആശുപത്രി പോവാ. എന്നാടോ ഇവര് പനിയാ പോലും. പനിയാ ആ പെട്ടെന്നൊരു പനി. ആശുപത്രി പോലെ കുഴപ്പമില്ലടാ ഞാൻ പോയിക്കോളും. കല്യാണത്തിന് പോണ്ടടാ. സാറില്ല നിങ്ങൾ എന്തായാലും പോവാന്ന് വിചാരിച്ചല്ലേ. അവന് ഭയങ്കര ഫീലാവും. നിങ്ങൾ പോയിട്ടോ. നിങ്ങൾ പറഞ്ഞാ മതി. സൂല്ലോ പറഞ്ഞു ഞാൻ പോയിക്കോളും. ആശുപത്രി പോയിക്കോളും. എടാ നിന്റെ നീല ഷർട്ടില്ലേ പുതിയ അതവിടെ വെച്ച ആശുപത്രി പോകാൻ കൂടെ. നിങ്ങൾ പോയിട്ടോ. ഇവിടെ ആശുപത്രി പോകുന്ന ഓനം തന്നെ നിന്റെ പുതിയ ഷർട്ട്. ആ
എന്താ കാട്ടും. ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടാ? കോഫി ഷോപ്പ് മോളുണ്ട് സാർ. ഉണ്ടല്ലേ. റൂമുണ്ട് എടാ? റൂമ് അത്യാവശ്യം. അല്ല, ചിലപ്പോ ആവശ്യം വന്നേക്കും. ഒന്നുമില്ല. ഓക്കെ. എന്താ വേണ്ടത്? നീ എന്നാടാ? ഞാനും ഇവിടെ തന്നെയല്ലേ, ഒരാഴ്ചയായി. അല്ല, റൂമെല്ലാം ചോദിച്ചു എന്ന് കേട്ടല്ലോ. എന്താ പരിപാടി? ഒന്നുമില്ല ഒന്നുമില്ല, നീ പോട് പോട്. അങ്ങോട്ടേക്ക് വിളിക്കണായിരുന്നു, നമുക്ക് വേറെ എവിടെയും പോയിട്ട് സംസാരിച്ചാലൊന്ന് പറയാൻ വേണ്ടിട്ടേ. പ്രശ്നമുണ്ടോ? ഇല്ല, ഇവിടെ പ്രശ്നമൊന്നുമില്ല. സുഖല്ലേ? രമേശേട്ടാ, നിങ്ങളിടയില്ലേ? എടാ, ഇന്നലെ തൊട്ടേ നാവിക്ക് ഭയങ്കര വേദന, എന്താണെന്നറിയില്ല. ഞാൻ പറഞ്ഞോട്ടോ പറഞ്ഞ. ആ, നിങ്ങളെ വാടക വേണമെങ്കിൽ വേഗം നമ്മളെ ഹോട്ടലിലേക്ക് വന്നു. ആ മറ്റോണില്ലേ, ഓനുണ്ട് ഒരു പെണ്ണിന് കൂടെ കൊഞ്ചി കിടിയിരിക്കുന്നു. ഇപ്പം വന്നാലും 3 മാസത്തെയല്ല, വേണമെങ്കിൽ ഓൻ 5 മാസത്തേനെ വാടക തരും. ആ പിടിച്ചോക്ക്, ഞാൻ വേഗം വരും, ഞാൻ ഡോക്ടറെ കാണിച്ചു പാട് വരും. ആ ആ ഓക്കെ. ആ വേഗം വാ. എനിക്കൊരു മാറ്റവും ഇല്ലല്ലോടോ. അത് നീ മാത്രമേ പറയുള്ളൂ. ഹസ്ബൻഡ് എവിടെ ഇപ്പോ? ഹസ്ബൻഡ് ഡിവോഴ്സ് ആയി. കുട്ടികളും ആയിട്ടില്ല. ചെലപ്പോ അതൊക്കെ കൊണ്ടായിരിക്കാം. ഓ ഗോഡ്. ഒന്നും വേണമെന്ന് വെച്ച് ഒഴിവാക്കി തന്നെടോ. മനസ്സിലാവും, എനിക്ക് മനസ്സിലാവും. ലൈഫല്ലേ എങ്ങോട്ടോ പോയി. അല്ല, എന്താ ഇപ്പോ കാണണം തോന്നി? ഞാനൊരു കാര്യം ചോദിച്ചാ എനിക്ക് ബുദ്ധിമുട്ടാവുന്നു. ആർക്കെന്ത് ബുദ്ധിമുട്ട്? നീ ചോദിക്കണോ? നമ്മുടെ ഒക്കെ ലൈഫില് ഇനി എന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്കൊരു ജീവൻ രക്ഷ എടുക്കാൻ പറ്റുമോ? ജീവൻ രക്ഷ
പോളിസി എൽ ഐ സി. ഞാനിപ്പോ എൽ ഐ സിയിലെ. ഷിബു ഒരു ചെറുതെടുത്താ മതിയടാ. അങ്ങനെ പോലപ്പ ഓറ അങ്ങനെ പറഞ്ഞല്ലേ, ഒരു ചെറുതും എടുത്തു കൊടുക്ക്. പോരി വാ. നിന്റെ പനിയെല്ലാം കുറവുണ്ടോ? നിന്റെ രാവിലത്തെ ഒരു കെട്ട് പോക്ക് കണ്ടേരെ അനക്ക് തോന്നിനെ നീ ഏതോ വലിയ അപകടത്തിലേക്കാണ്. വേണം നമുക്ക് പോവാം, വിഷ്ണു കല്യാണത്തിന് പോവാം. വണ്ടി ബാറിലേക്ക് വിടറ. പോവാൻ പോകുന്നുണ്ടെങ്കിൽ പോട്ടേച്ചി, ഇനിച്ചിക്ക് ഞാനില്ലേ. Oh, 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 oh.